Hi friends, welcome to my channel. This is Gopi Chandran. We are going to discuss the RSI divergence. So, you can see the best indicator of RSI. So, RSI is a divergence that we discuss here. So, in the video, I will talk about smart money concept and options selling and trainings. Trainings attend the number in the description. That number may contact you. So, video. So friends, we have RSI divergence in Nokam. So Ningaladinda Munne RSI and the Manchilakanam RSI relative strength index. So Ningalapum Uru stock Ningala trade chain Udeshiki Aningil as stock momentum. So price matram Mugaliro to Poet Garilla Adle Uru momentum Aru strength and down. RSI in the Varina, so RSI in the level second, so 80 above Uru overbought levels on Ade Polatana 20R range liquor, 20 to 30R range liquor, oversold range. So number in the discuss a chain other RSI which it RSI divergence, other RSI in the divergence which it number engine and number Uru trades at can pona number discuss. So, that is the first thing about RSI divergence. Now, if you have a price, okay, price is a higher high, maintain. But, that is RSI low, the stock in the price is a higher chances. Because that is the momentum, that is the first thing about the price. So, angana shakti nashtapadumbom, enda sambhavikkunna aa price obviously thaazhottu pogum. So, aa price obviously thaazhottu pogumbom, avada oru reversal nadakkanulla chances undu. So, adaanu RSI divergence ennu parayunnathu. So, ini njan ningalkku enginaanu RSI work cheyyunnu ennu kaanichiram. So, njan ivide eduthirikkunnu Nifty inde chart aanu. So, aadyam ningalkku aadyam bullish divergence adhe pole bearish divergence njan parannu tharam. So, rendu tarathilulla divergence allu bullishum, adepolatana, bearishum. So, endana, adhyam, enganeana, RSI divergence viriana, nyam parnara, okay. So, adhyam, ipo, price mugulilo to one, okay. So, ningalke, from trading view, bacon, alal anandang, ningalke, ivida thara, RSI kanam, ningal kurtu enyal, indicators add chedu enyal, RSI thari anu vira, okay. So, price higher, highs lake in a poikunduka. പക്ഷെ RSI ഇങ്ങനെ ഇരിക്കും വന്നിട്ടുണ്ടാവ ഓക്കേ പക്ഷെ RSI താഴോട്ട് പോയി കൊണ്ടിരിക്കുക ഓക്കേ അതിന്റെ അർത്ഥം എന്താണ് ഇതിന്റെ അർത്ഥം പ്രൈസ് മുകളിലോട്ട് പോവാണ് ബട്ട് RSI താഴോട്ട് പോവാണ് ഇവിടെ ഇതിനെയാണ് RSI ഡൈവേർജൻസ് എന്ന് പറയുന്നത് സോ പിന്നെ എന്താണ് സംഭവിക്കുക പിന്നെ പ്രൈസ് താഴോട്ട് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് ഓക്കേ സോ ഇങ്ങനെ വരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ RSI നോക്കുക എപ്പോഴും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് 15 മിനിറ്റ് ചാർട്ടിലാണ് നിങ്ങൾ നോക്കേണ്ടത് ഓക്കേ സോ നിങ്ങൾ ചാർട്ടിൽ ഇങ്ങനെ നോക്കുക RSI ഈ പ്രൈസ് മുകളിലോട്ട് പോകുന്നതും പിന്നെ അതേപോലെ തന്നെ RSI താഴോട്ട് പോകുന്ന ഒരു ചാൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ എന്ത് ചെയ്യാ നിങ്ങൾക്ക് ഇവിടെ സെൽ ചെയ്യാം ഓക്കേ നിങ്ങൾക്ക് ഇവിടെ സെൽ ചെയ്യാം സോ ഇത് നിങ്ങൾ സെൽ ചെയ്യേണ്ട പോർഷനും അതേപോലെ തന്നെ ബൈ ചെയ്യേണ്ടതും നിങ്ങൾ എല്ലാ സമയത്തും ചെയ്യാൻ പാടില്ല ഓക്കേ അത് കഴിഞ്ഞിട്ട് ഇനി നമുക്കൊരു ബൈയിംഗ് ഓപ്പർച്യൂണിറ്റി എങ്ങനെയാണ് നമുക്ക് ഉണ്ടാവാൻ നോക്കാം ഇനി പ്രൈസ് താഴോട്ട് വരിക ഓക്കേ പ്രൈസ് താഴോട്ട് വരിക RSI താഴോട്ട് വന്നിട്ട് RSI മുകളിലോട്ട് പോവുക ഓക്കേ സോ ഇതെന്താണ് സംഭവിക്കുന്നത് പ്രൈസ് താഴോട്ട് വരികയാണ് ഓക്കേ RSI മുകളിലോട്ട് പോവുക അപ്പോൾ ഇതെന്താണ് ഇത് ഒരു അപ്വേർഡ് ട്രെൻഡ് ആണ് ഉണ്ടാവാൻ പോകുന്നത് അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്താക്കാം ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് ബൈ ചെയ്യാം സോ അവിടെ നമുക്ക് ഒരു ബൈ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു നല്ലൊരു പ്രോഫിറ്റ്സ് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട് സോ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം RSI നമുക്ക് പ്രൈസിന് എതിരെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു ഓപ്പോസിറ്റ് സെല്ല് നമുക്ക് എടുക്കാൻ പറ്റും ഓക്കെ സോ നമ്മൾ RSIന്റെ കൂടിയാണ് നമ്മൾ പോകേണ്ടത് അല്ലാതെ നമ്മൾ പ്രൈസിന്റെ കൂടിയല്ല പോകേണ്ടത് സോ അതിനെയാണ് RSI ഡൈവേർജൻസ് എന്ന് പറയുന്നത് നിങ്ങൾ രണ്ട് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ RSI സെലക്ട് ചെയ്യേണ്ടത് ഒന്നില്ലെങ്കിൽ സപ്ലൈ സോൺ ഓക്കെ ഒന്നില്ലെങ്കിൽ സപ്ലൈ സോൺ അല്ലെങ്കിൽ ഡിമാൻഡ് സോൺ എന്നാണ് ഓക്കെ ഈ രണ്ട് സോണിൽ നിങ്ങൾ എല്ലാ ഭാഗത്തും എല്ലാ സമയത്തും നിങ്ങൾ RSI നോക്കാൻ പാടില്ല
നിങ്ങൾ ഈ ഒരു സോൺസിൽ മാത്രമേ നിങ്ങൾ ആർ എസ് ഐ ചെക്ക് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, സോ ആദ്യം നമുക്ക് ഒന്ന് ആർ എസ് ഐ ഒന്ന് നിഫ്റ്റിന്റെ ചാർട്ട് നമുക്ക് നോക്കി നോക്കാം എങ്ങനെയാണ് ആർ എസ് ഐ. സോ ഇത് ലാസ്റ്റ് ഇന്നലെ നടന്ന ഒരു ട്രേഡ് ആണ്. സോ 11th November നടന്ന ഒരു ട്രേഡ് ആണ്. അപ്പൊ അതിൽ ഞാൻ നിങ്ങൾ കാണിച്ചു തരാം എന്താണ് ട്രേഡിൽ സംഭവിക്കുന്നത്. സോ ഇതിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം, ഇപ്പം നമ്മൾ ആർ എസ് ഐ എടുക്കുകയാണെങ്കിൽ ആദ്യം നമുക്ക് പ്രൈസ് എടുത്ത് നോക്കാം. പ്രൈസ് കണ്ടില്ലേ താഴോട്ട് പോവാണ്. ഓക്കെ, പ്രൈസ് താഴോട്ട് പോയി. അതായത് നിഫ്റ്റിന്റെ പ്രൈസ് ഇന്നലെ നിങ്ങൾക്ക് ട്രേഡ് ചെയ്ത ആളുകൾക്ക് അറിയാം, നിഫ്റ്റി ഒരു ഒരു ഡൗൺ ട്രെൻഡ് ആയിരുന്നു. സോ ഡൗൺ ട്രെൻഡ് ആയ സമയത്ത് നിഫ്റ്റിന്റെ പ്രൈസ് 17,830 അതേപോലെ 17,830 17,796 എത്തി. പക്ഷെ ആർ എസ് ഐക്ക് എന്താ സംഭവിച്ചത്? ആർ എസ് ഐക്ക് നമുക്ക് നോക്കാം ആർ എസ് ഐ എന്താ സംഭവിച്ചത്. ആർ എസ് ഐ നിങ്ങൾ കണ്ടില്ലേ, ആർ എസ് ഐ ഈ ലെവലിൽ തന്നെ. അപ്പൊ നിങ്ങൾ ഈ ലെവലിൽ തന്നെ വെക്കുക. ഓക്കെ, ഈ ലെവലിൽ ഏകദേശം വെക്കുക. എന്നിട്ട് സോ സെയിം ലെവൽ ഇത് ഇതുവരെ നിർത്താം. ഇത് നമ്മൾ 15 മിനിറ്റ്സ് ആണ് എടുത്ത്. ആദ്യം നിങ്ങൾ 15 മിനിറ്റ്സ് നോക്കിയിട്ട് അനലൈസ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് ലോവർ ടൈം ഫ്രെയിമിലേക്ക് പോവാം. ഇനി ഈ ഒരു പോർഷന്റെ ഈ ഒരു കാൻഡിലിന്റെ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആർ എസ് ഐ സ്ട്രെങ്ത് ആയി. ഓൾറെഡി ആർ എസ് ഐ ഇവിടുന്ന് സ്ട്രെങ്ത് ആയിട്ടുണ്ട്. പ്രൈസ് ഡൗൺ ട്രെൻഡ് പോകുമ്പോൾ ആർ എസ് ഐ ഒരു അപ് ട്രെൻഡ് ആണ് കാണിക്കുന്നത്. സോ ഇവിടെ എന്താണ് നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് ബൈ ചെയ്യാം. ഓക്കെ, സോ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു പോയിന്റ്സ് ഒരു 80 പോയിന്റ്സോളം നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, സോ ഇങ്ങനെയാണ് നിങ്ങൾ ആർ എസ് ഐ വെച്ചിട്ട് നിങ്ങൾ ട്രേഡ് ചെയ്യേണ്ടത്. ആർ എസ് ഐ പ്രത്യേകിച്ച് ആർ എസ് ഐ ഡൈവേർജൻസ്. ഓക്കെ, സോ ഇപ്പം ആർ എസ് ഐ ഡൈവേർജൻസിൽ ഇപ്പം സപ്ലൈ സോണും ഡിമാൻഡ് സോണും അതിൽ കുറെ ക്ലാസ്സസ് ഒക്കെ എടുക്കാനുണ്ട്. സോ ഇപ്പം ട്രെയിനിങ്സ് എന്റെ ട്രെയിനിങ്സിൽ ഞാൻ പ്രത്യേകിച്ച് സ്മാർട്ട് മണി കൺസെപ്റ്റിലൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് എങ്ങനെയാണ് ഈ സപ്ലൈ സോണും അതേപോലെ തന്നെ ഡിമാൻഡ് സോണും നമ്മൾ നോക്കേണ്ടത്. സോ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് വളരെ അധികം ഡിമാൻഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്, ഡിമാൻഡ് സോൺ ആണ്. ഓക്കെ, സോ നമുക്ക് ഡിമാൻഡ് സോൺ ഒക്കെ ശരിക്കും നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. ഓക്കെ, ഈ ഈ ഒരു ഏരിയ 17,800 എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ സ്മാർട്ട് മണി കൺസെപ്റ്റിൽ നമുക്ക് എങ്ങനെയാണ് ഡിമാൻഡ് സോണും അതേപോലെ ഈ സപ്ലൈ സോണും ഒക്കെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്, അത് വെച്ചിട്ട് എങ്ങനെയൊക്കെ ട്രേഡ്സ് ചെയ്യാം, എങ്ങനെയൊക്കെ നമുക്ക് റിവേഴ്സൽസ് എക്സ്പെക്ട് ചെയ്യാം, എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, സോ അതിന്റെ കൂടെ തന്നെ ഇനി ഒരു ഇൻഫോസിസിന്റെ ഒരു ഇതും കൂടി നമുക്ക് നോക്കാം. ഇൻഫോസിസിന്റെ സ്റ്റോക്കിൽ എന്താണ് സംഭവിച്ചത്? സോ ഇൻഫോസിസിന്റെ നിങ്ങൾ 15 മിനിറ്റ്സിന്റെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം ഒരു 8th November പ്രൈസ് 17,42 17,53. സോ ഇത് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് എന്താ, ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് സപ്ലൈ സോൺ ആണ്. എല്ലാ ഏരിയയിലും പോയിട്ട് നിങ്ങൾ ഇത് നോക്കാൻ പാടില്ല. നിങ്ങൾ ഒന്നില്ലെങ്കിൽ സപ്ലൈ സോൺ അല്ലെങ്കിൽ ഡിമാൻഡ് സോൺ, ഈ രണ്ട് ഏരിയ എന്ന് മാത്രമേ നിങ്ങൾ നോക്കാൻ പാടുള്ളൂ അല്ലെ. സോ സോ നിങ്ങൾ സപ്ലൈ സോണിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ ഒരു ഏരിയ അതായത് ഇപ്പം 17,40 മുതൽ 17,52 വരെ മാർക്കറ്റ് അപ്പ് പോയി. പക്ഷെ നിങ്ങൾ ഈ സെയിം ലെവലിൽ തന്നെ നോക്കൂ, ആർ എസ് ഐനെ നോക്കൂ. ആർ എസ് ഐ എത്ര 18 ആർ എസ് ഐ കുറഞ്ഞിട്ട് 73 ആയി അല്ലെ. സോ ആർ എസ് ഐ ഡൗൺ ആണ്, ആർ എസ് ഐ ഡൗൺ ആണ്. സോ ആർ എസ് ഐ ഡൗൺ ആകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇവിടെ സെല്ല് ചെയ്യാം. ഓക്കെ, ഇവിടെ നിങ്ങൾ സെല്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല പ്രോഫിറ്റ് നിങ്ങൾക്ക് കിട്ടുന്നു. ഓക്കെ, സോ ഇത് നിങ്ങൾ സ്റ്റോപ്പ് ലോസും വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഇത് ഈ ഒരു അപ് ട്രെൻഡ് നടന്നാൽ പോലും നിങ്ങൾക്ക് ഇവിടെ വരെ അതായത് ഓൾമോസ്റ്റ് എത്ര 17,54 ഓൾമോസ്റ്റ് 50 പോയിന്റ്സ് നിങ്ങൾക്ക് ഇൻഫോസിസിൽ നിങ്ങൾക്ക് കിട്ടിയിരുന്നു. ഓക്കെ, സോ ഇങ്ങനെയാണ് നിങ്ങൾ ആർ എസ് ഐ ഉപയോഗിച്ചിട്ട് ആർ എസ് ഐ ഡൈവേർജൻസ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, താങ്ക് യു ആൾ, താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. പ്ലീസ് സബ്സ്ക്രൈബ് ടു ദിസ് ചാനൽ. സോ അതുകൂടാതെ തന്നെ ഓപ്ഷൻ സ്ട്രാറ്റജീസിനെ കുറിച്ച് രണ്ട് ഓപ്ഷൻ സ്ട്രാറ്റജീസ് മന്ത്ലി അതേപോലെ വീക്ക്ലി ഓപ്ഷൻ സ്ട്രാറ്റജീസിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ ആ വീഡിയോസ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. താങ്ക് യു.